വെലോസിറ്റി ഡിക്രീസ് ചെയ്യുന്നു, മൊബിലിറ്റി ഓൾസോ ഡിക്രീസസ്. ഈ കേസിൽ വെലോസിറ്റിയും ഡ്രിഫ്റ്റ് വെലോസിറ്റിയും മൊബിലിറ്റിയും എന്ത് ചെയ്യുന്നു? ഡിക്രീസ് ചെയ്യുന്നു. ഇനി തേർഡ് കേസിൽ ഇലക്ട്രിക് ഫീൽഡ് ഇൻക്രീസ് ചെയ്യുന്നു, മൊബിലിറ്റി എന്ത് ചെയ്യുന്നു? ഇൻക്രീസ് ചെയ്യുന്നു. അപ്പം മൂന്ന് കേസുകളാണ്. ആദ്യത്തെ കേസിൽ ഇലക്ട്രിക് ഫീൽഡ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ച് വെലോസിറ്റിയും മൊബിലിറ്റിയും ഇൻക്രീസ് ചെയ്യുന്നു. പിന്നത്തെ കേസിൽ ത്രെഷോൾഡ് കഴിഞ്ഞിട്ടുള്ള കേസാണ്, അവിടെ ഇലക്ട്രിക് ഫീൽഡ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ ഡ്രിഫ്റ്റ് വെലോസിറ്റിയും മൊബിലിറ്റിയും ഡിക്രീസ് ചെയ്യുന്നു. അടുത്ത കേസിൽ ഇലക്ട്രിക് ഫീൽഡ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ച് മൊബിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നു. നെഗറ്റീവ് റെസിസ്റ്റൻസ്. ഇൻ നെഗറ്റീവ് റെസിസ്റ്റൻസ് ദ കറന്റ് ആൻഡ് ദ വോൾട്ടേജ് ഓഫ് ദ ഡിവൈസ് ആർ ഔട്ട് ഓഫ് ദ ഫേസ് ബൈ 180 ഡിഗ്രി. അതായത് നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയണിൽ 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉണ്ടാവുന്നു. അതാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. അടുത്തത് ഗാലിയം ആർസനൈഡിന്റെ കണ്ടക്ടിവിറ്റിയുടെ ഉള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് സിഗ്മ ഈക്വൽ ടു ഇ ഇൻറ്റു മ്യു എൻ എൻ എൽ പ്ലസ് മ്യു യു എൻ യു. അതായത് ലോവർ വാലിയിലെയാണിത്, ഇത് അപ്പർ വാലിയിലെയാണ്. ഇതാണ് നമ്മുടെ കണ്ടക്ടിവിറ്റിയുടെ ഇക്വേഷൻ ഗാലിയം ആർസനൈഡിലെ. അടുത്തത് ഡിഫറൻഷ്യൽ റെസിസ്റ്റൻസ്. അതായത് ഡിഫറൻഷ്യൽ റെസിസ്റ്റൻസ് പറയുമ്പോൾ എന്തുവാണ്? നമ്മുടെ റെസിസ്റ്റൻസ് എന്തുവാണ്? കൂടിയും കുറഞ്ഞും നിൽക്കുവാണ്. നമ്മൾ പറഞ്ഞില്ലാന്ന് ആദ്യം പോസിറ്റീവ് റെസിസ്റ്റൻസ് ആണുള്ളത്, രണ്ടും കൂടുന്നുണ്ട്, ജെയും ഇയും കൂടുന്നുണ്ട്, പോസിറ്റീവ് റെസിസ്റ്റൻസ് ആയിരുന്നു. പിന്നത് ജെ കുറയുവാണ്. ഇലക്ട്രിക് ഫീൽഡ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ച് കറന്റ് ഡെൻസിറ്റി കുറയുന്നു. അപ്പം നെഗറ്റീവ് റെസിസ്റ്റൻസ് ഉണ്ടാവുന്നു. അതായത് പല തരത്തിലുള്ള റെസിസ്റ്റൻസ്, പോസിറ്റീവും നെഗറ്റീവ്, അങ്ങനെ ഡിഫറൻ്റ് ആയിട്ട് പോകുന്നു. അതുകൊണ്ട് ഡിഫറൻഷ്യൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഡി സിഗ്മ ബൈ ഡി എന്ന് പറയുന്നത് ഇങ്ങനെ കിട്ടുന്നു. ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗ്മ ഈക്വൽ ടു ഇ ഇൻറ്റു എൻ യു എന്ന് പറയുന്ന ഒരു ഇക്വേഷനിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. ഇ എന്ന് പറയുന്ന കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമ്മൾ എൻ യു എന്ന കേസിൽ നമ്മൾ ഡിഫറൻഷ്യൽ കാണുന്നു. ഫസ്റ്റ് ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് സെക്കൻഡ് പ്ലസ് അത് വെച്ചിട്ടാണ് ഈ ഡിഫറൻഷ്യൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ നെഗറ്റീവ് റീജിയൻ എന്ന് പറയുന്ന ആ റീജിയനിൽ ദ കറന്റ് ആൻഡ് ദ വോൾട്ടേജ് ഓഫ് ദ ഡിവൈസ് ആർ ഔട്ട് ഓഫ് ദ ഫേസ് ബൈ 180 ഡിഗ്രി. അതായത് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉണ്ടാകുന്നു. ഗാലിയം ആർസനൈഡിന്റെ കണ്ടക്ടിവിറ്റിയുടെ ഉള്ള ഇക്വേഷൻ സിഗ്മ ഈക്വൽ ടു ഇ ഇൻറ്റു മ്യു എൽ എൻ എൽ പ്ലസ് മ്യു യു എൻ യു ആണ്. ഡിഫറൻഷ്യൽ റെസിസ്റ്റൻസ്, അതായത് റെസിസ്റ്റൻസ് മാറി മാറി വരുന്നു പോസിറ്റീവ് നെഗറ്റീവായിട്ട്, ആ ഒരു ഡിഫറൻഷ്യൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് സിഗ്മ ഈക്വൽ ടു ഇ ഇൻറ്റു എൻ യു എന്ന് പറയുന്ന ഇക്വേഷനിൽ നിന്നും നമ്മൾ കണ്ടുപിടിക്കുന്നു. ഡി സിഗ്മ ബൈ ഡി ഇ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടുപിടിക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ ഓംസ് ലോ ആയിട്ടുള്ള ജെ ഈക്വൽ ടു സിഗ്മ ഇ എന്ന് പറയുന്നതിനെ ഒന്ന് ഡിഫറൻഷ്യൽ കാണുവാണ് വിത്ത് റെസ്പെക്ട് ടു ഇ വെച്ചിട്ട്. അതായത് ഡി ജെ ബൈ ഡി ഇ എങ്ങനെ കിട്ടും? ഫസ്റ്റ് ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് സെക്കൻഡ്, സെക്കൻഡ് ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ഫസ്റ്റ്, അങ്ങനെ കിട്ടും. ദാറ്റ് ഈസ് ഫസ്റ്റ് സിഗ്മ ഡി ഇ ബൈ ഡി ഇ വൺ ആയിട്ട് പോകുന്നു, പിന്നെ ഡി സിഗ്മ ബൈ ഡി ഇ ഇൻറ്റു ഇ എന്ന് കിട്ടുന്നു. അപ്പോൾ നമ്മൾ ജെ ഈക്വൽ ടു സിഗ്മ ഇ എന്ന് പറയുന്ന നമ്മുടെ ഓംസ് ലോവിൻ്റെ ഡിഫറൻഷ്യൽ ഒന്ന് കണ്ടപ്പോൾ ഇങ്ങനെ കിട്ടി. എന്നിട്ട് ഇതൊന്ന് നമ്മൾ ജസ്റ്റ് റീറൈറ്റ് ചെയ്ത് എഴുതി. ദാറ്റ് ഈസ് 1/σ ഇൻറ്റു ജെ ഡി ജെ ബൈ ഡി ഇ ഈക്വൽ ടു 1 + ഡി സിഗ്മ ബൈ ഡി ഇ ബൈ സിഗ്മ ബൈ ഇ എന്ന് കിട്ടുന്നു. നെഗറ്റീവ് റെസിസ്റ്റൻസ് ഒക്കർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടേം കണ്ടോ, ഈ ഒരു ടേം എന്ന് പറയുന്നത് ലെസ് ദാൻ -1 ആയിരിക്കണം, -1 കുറയണം. അല്ലെങ്കിൽ -d σ/d(i) / σ/e എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കണം. ഒന്നുകിൽ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം അല്ലെങ്കിൽ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം, രണ്ടും ഒരേ കണ്ടീഷൻ തന്നെയാണ്. ഒന്നുകിൽ ഇത് ലെസ് ദാൻ -1, -d σ/d(i) / σ/e എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 1 ആവണം, എന്നാലേ നമ്മുടെ നെഗറ്റീവ് റെസിസ്റ്റൻസ് ഒക്കർ ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണ് നമുക്ക് നെഗറ്റീവ് റെസിസ്റ്റൻസ് ഒക്കർ ചെയ്യുന്ന റീജിയനിൽ നമുക്ക് ഡയോഡിനെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
Tuvalu model theory എന്തുവാ നോക്കാം. ഒന്നുമില്ല, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ലോവർ വാലിയും അപ്പർ വാലിയും എന്ന് പറഞ്ഞ രണ്ട് വാലികൾ ഉണ്ടായിരുന്നു എനർജി ബ്ലോക്ക് ഡയഗ്രത്തിനകത്ത്. രണ്ട് വാലീസ് ഉണ്ടായിരുന്നു അല്ലേ, അതായത് ഗൺ ഡയോഡിന്റെ കേസിൽ രണ്ട് വാലീസ് വരുന്നുണ്ട്, ഗാലിയം ആർസെനൈഡിന്റെ കേസിൽ രണ്ട് വാലീസ് വരുന്നുണ്ട്. പക്ഷേ നോർമൽ സിലിക്കൺ അല്ലെങ്കിൽ നോർമൽ ഗാലിയം അതിൻ്റെയൊക്കെ കേസിൽ ഒരു വാലിയേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഗൺ ഡയോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നോർമൽ സിലിക്കണും ഗാലിയവും മാത്രമായിട്ട് എടുക്കത്തില്ല, പകരം കമ്പൈൻഡ് കോമ്പൗണ്ട് ആയിട്ടുള്ള ഗാലിയം ആർസെനൈഡൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് രണ്ട് വാലീസ് അവിടെ വരുന്നുണ്ട്. ഇനി കണ്ടീഷൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഗൺ ഡയോഡിൽ ഓസിലേഷൻസ് ഉണ്ടാകാനുള്ള കണ്ടീഷൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഡെൽറ്റ ഇ ഈസ് വെരി മച്ച് ഗ്രേറ്റർ ദാൻ നോർമൽ തെർമൽ എനർജി. നോർമൽ തെർമൽ എനർജി നമ്മൾ പറഞ്ഞത് 0.026 ഇലക്ട്രോൺ വോൾട്ട് ആണ്. ആ തെർമൽ എനർജിയെക്കാളിലും വളരെയധികം കൂടുതലായിരിക്കണം ഡെൽറ്റ ഇ. ഡെൽറ്റ ഇ എന്ന് പറയുന്നത് എന്തുവായിരുന്നു, നോർമൽ ലോവർ വാലിയും അപ്പർ വാലിയും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആയിരുന്നു ഡെൽറ്റ ഇ എന്ന് പറയുന്നത്. അത് 0.036 എങ്ങാണ്ടല്ലായിരുന്നോ ആണ്, അതുകൊണ്ട് തന്നെ 0.026 ഗ്രേറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഓസിലേഷൻസ് ഗണ്ടായോടെ ഉണ്ടാവുന്നു. അതുകൊണ്ട് ഇ ജി അല്ലെങ്കിൽ എനർജി ഗ്യാപ്പ്, അതായത് വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും തമ്മിലുള്ള എനർജി ഗ്യാപ്പ് എന്ന് പറയുന്നത് ഡെൽറ്റ ഇയെക്കാട്ടിലും ഗ്രേറ്റർ ആയിരിക്കണം. മൂന്നാമത്തെ കേസ് എന്തുവാണ്, ലോവർ വാലിയിൽ മൊബിലിറ്റി ഹയറും അപ്പർ വാലിയിൽ മൊബിലിറ്റി ലോവറും ആയിരിക്കണം. അങ്ങനെ ഇങ്ങനെ മൂന്ന് കേസുകളും, അതായത് ഡെൽറ്റ ഇ ഗ്രേറ്റർ ദാൻ നോർമൽ തെർമൽ എനർജി, ഡെൽറ്റ ഇ എന്ന് പറയുന്നത് ഈജിനെ വെച്ച് നോക്കുമ്പോൾ കുറവായിരിക്കണം, പിന്നെ ലോവർ വാലിയിൽ മൊബിലിറ്റി ഹയറും അപ്പർ വാലിയിൽ മൊബിലിറ്റി ലോവറും ആയിരിക്കണം, എന്നാലേ നമ്മുടെ ഗൺ ഡയോഡിൽ ഓസിലേഷൻസ് നടക്കത്തുള്ളൂ. ഈ ഗൺ ഡയോഡിൽ ഓസിലേഷൻസ് നടക്കാത്ത കണ്ടീഷനാണ് ഇത്. 0.026 ഇലക്ട്രോൺ വോൾട്ട് എന്ന് വെച്ച് ഉള്ളെങ്കിൽ, ഇലക്ട്രോൺ വോൾട്ട് അല്ല തെർമൽ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ, തെർമൽ എനർജി എന്ന് പറയുന്നത് 0.026 ഉള്ളെങ്കിൽ നമുക്ക് ഓസിലേഷൻസ് ഉണ്ടാവോ, ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇ ജി എന്ന് പറയുന്നത് ഡെൽറ്റ ഇയുമായിട്ട് ഈക്വൽ ആണ് എങ്കിൽ നമുക്ക് ഓസിലേഷൻസ് ഉണ്ടാവത്തില്ല. ലോവർ വാലി മൊബിലിറ്റി ലോവർ ആണ്, അപ്പർ വാലി മൊബിലിറ്റി ഹയർ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഓസിലേഷൻസ് ഉണ്ടാകത്തുമില്ല, നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയൻ ഉണ്ടാകത്തുമില്ല, നമുക്ക് ഗൺ ഡയോഡ് ഓപ്പറേറ്റ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഗൺ ഡയോഡ് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ രണ്ട് വാലീസ് വേണം. അതുകൊണ്ട് നമ്മൾ ഗാലിയം ആർസെനൈഡ് യൂസ് ചെയ്യുന്നു. പിന്നെയുള്ള കണ്ടീഷൻസ് ആണ് ഇത് മൂന്നെണ്ണം. ഈ മൂന്ന് കണ്ടീഷൻസും സാറ്റിസ്ഫൈ ചെയ്താലേ നമ്മുടെ ഗൺ ഡയോഡിൽ എന്തുണ്ടാകത്തുള്ളൂ, ഓസിലേഷൻസും നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയനും ഉണ്ടാകത്തുള്ളൂ. ഇതാണ് ടു വാലി മോഡൽ തിയറി. റിഡ്ലി വാറ്റ്കിൻസ് ഹിൽസം തിയറി അല്ലെങ്കിൽ RWH തിയറി. ഈ തിയറി അനുസരിച്ചുള്ള കണ്ടീഷൻസ് ആണ് ഈ പറഞ്ഞേക്കുന്നത്. നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ് തന്നെയാണ്. ഗൺ ഡയോഡിൽ ഓസിലേഷൻസും നെഗറ്റീവ് റെസിസ്റ്റൻസും ഫോം ചെയ്യേണ്ട കണ്ടീഷൻസ് തന്നെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. അതേ കണ്ടീഷൻസ് തന്നെയാണ് ഈ തിയറിയിലും പറയുന്നത്. എന്തായിരുന്നു ആദ്യത്തത്, ഡെൽറ്റ ഇ മസ്റ്റ് ബി വെരി മച്ച് ഗ്രേറ്റർ ദാൻ 0.026 ഇലക്ട്രോൺ വോൾട്ട്. അതായത് വാലീസ് തമ്മിലുള്ള ലോവർ വാലിയും അപ്പർ വാലിയും തമ്മിലുള്ള എനർജി ഗ്യാപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 0.026 ഇലക്ട്രോൺ വോൾട്ടിനേക്കാളിലും ഗ്രേറ്റർ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഡെൽറ്റ ഇ എന്ന് പറയുന്നത് വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും തമ്മിലുള്ള എനർജി ഗ്യാപ്പ് ഇല്ലേ, അതിനേക്കാട്ടിലും കുറവായിരിക്കണം. അതേപോലെ അടുത്തത്, ലോവർ വാലിയിൽ മൊബിലിറ്റി ഹയറും അപ്പർ വാലിയിൽ മൊബിലിറ്റി ലോവറും ആയിരിക്കണം. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒന്നും സിലിക്കണിലും ഗാലിയത്തിലും ജെർമേനിയത്തിലും ഒന്നും കാണാത്തത് കൊണ്ടാണ് നമ്മൾ അതൊന്നും യൂസ് ചെയ്യാത്തത്. അതിന് പകരം കമ്പൈൻഡ് ആയിട്ടുള്ള കോമ്പണൻസ് യൂസ് ചെയ്യുന്നത്. നോർമലി ഓരോ സിലിക്കണും ഗാലിയവും മാത്രം യൂസ് ചെയ്ത് നമുക്ക് ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കമ്പൈൻഡ് കോമ്പണൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ RWH തിയറി അനുസരിച്ച് ഈ മൂന്ന് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്താലേ നമ്മുടെ ഗൺ ഡയോഡിൽ ഓസിലേഷൻസും നെഗറ്റീവ് റെസിസ്റ്റൻസും ക്രിയേറ്റ് ചെയ്യത്തുള്ളൂ. ആദ്യത്തെ കണ്ടീഷൻ, ഡെൽറ്റ ഇ ഗ്രേറ്റർ ദാൻ 0.026 ഇലക്ട്രോൺ വോൾട്ട്. നെക്സ്റ്റ്, ഇ ജി വെരി മച്ച് ഗ്രേറ്റർ ദാൻ ഡെൽറ്റ ഇ. നെക്സ്റ്റ്, ലോവർ വാലി മ്യൂ ഹയർ ആൻഡ് അപ്പർ വാലി മ്യൂ ലോവർ.
ഇനി നമ്മൾ ഗൺ എഫക്റ്റ് അനുസരിച്ച് നമ്മൾ പറഞ്ഞ ഓസിലേഷൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞില്ലായിരുന്നോ? അങ്ങനെയുള്ള ഓസിലേഷൻ മോഡ്സിനെ കുറിച്ച് പറയാൻ പോവാണ്. അങ്ങനെയുള്ള ഓസിലേഷൻ മോഡ്സ് ഒക്കെ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത്, അതിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ ഡൊമൈൻ ഫോർമേഷൻ എന്തുവാന്ന് പറയണം. ഡൊമൈൻ ഫോർമേഷൻ, ഡൊമൈൻ എന്തുവാന്നും ഡൊമൈൻ ഫോർമേഷൻ എന്തുവാന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ഗൺ ഡയോഡ്, എൻ പ്ലസ് എൻ എൻ പ്ലസ് ലെയർ ഉള്ള ഗൺ ഡയോഡ്. നമ്മളൊരു സപ്ലൈ കൊടുത്തു, കൊടുക്കുന്ന അനുസരിച്ച് എന്ത് ചെയ്യുന്നു, ഇലക്ട്രോൺസ് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നു. ഈ ഡയറക്ഷനിൽ ഇലക്ട്രോൺസ് ഇങ്ങനെ ഫ്ലോ ചെയ്തു പോകുന്നു. ഇങ്ങനെ നമ്മൾ സപ്ലൈ കൊടുക്കുന്ന അനുസരിച്ച് ഇലക്ട്രിക് ഫീൽഡും എന്ത് ചെയ്യുന്നു, ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഗാലിയം ആർസെനൈഡിന്റെ കേസാണ്. ഇങ്ങനെ നമ്മൾ സപ്ലൈ കൊടുക്കുന്ന അനുസരിച്ച് ഇലക്ട്രിക് ഫീൽഡും എന്ത് ചെയ്യുന്നു, ഇൻക്രീസ് ചെയ്യുന്നു. ഈ ഇലക്ട്രിക് ഫീൽഡ് ഒരു ത്രഷോൾഡ് വാല്യൂവിന് മുകളിലാവുമ്പോൾ, ദാറ്റ് ഈസ് ഈ ത്രഷോൾഡ് ആയി കഴിയുമ്പോഴത്തേക്കും ഈ ഇലക്ട്രിക് ഫീൽഡ് എന്ത് ചെയ്യുന്നു, ഈ പോകുന്ന ഇലക്ട്രോൺസ് ഉണ്ടല്ലോ, ഈ ഇലക്ട്രോൺസുകളെ ഒപ്പോസ് ചെയ്യിപ്പിക്കുന്നു, ഫ്ലോയിനെ ഒപ്പോസ് ചെയ്യുന്നു. ഈ ഇലക്ട്രോൺ ഫ്ലോയിനെ ഒപ്പോസ് ചെയ്യുന്നു ഈ ഇലക്ട്രിക് ഫീൽഡ്. അങ്ങനെ ഈ ഇലക്ട്രിക് ഫീൽഡ് ഈ ഇലക്ട്രോൺ ഫ്ലോയിനെ ഒപ്പോസ് ചെയ്യുന്നതനുസരിച്ച് ഈ ഇലക്ട്രോൺസ് എല്ലാം കൂടി ബഞ്ചായിട്ട് കാണുന്നു, ബഞ്ചായിട്ട് ഇങ്ങനെ ഫോം ചെയ്യുന്നു. നമ്മുടെ ഡയോഡ് ഇതാണെങ്കിൽ അതിൽ ഇലക്ട്രോൺസ് ഇങ്ങനെ ബഞ്ചായിട്ട് ഫോം ചെയ്യുന്നു. അങ്ങനെ ഇലക്ട്രോൺസിൻ്റെ ഒരു ബഞ്ച് ഫോം ചെയ്യുന്നു. നമ്മുടെ ഡയോഡിൻ്റെ ബാക്കി ഭാഗം വെച്ച് നോക്കുമ്പോൾ ഇവിടെ മാത്രമായിട്ട് ഒരു ബഞ്ച് ഫോം ചെയ്യുവാണ് ചെയ്യുന്നത്. ഈ ഡയോഡിൻ്റെ ബാക്കി ഭാഗം വെച്ച് ഇവിടെ എന്ത് ചെയ്യുന്നു, ഒരു ബഞ്ച് ഫോം ചെയ്യുന്നു. ഈ ബഞ്ച് ഓഫ് ഇലക്ട്രോൺസിനെയാണ് ഈ ഇലക്ട്രിക് ഫീൽഡ് ഹൈ ആയിട്ടുള്ള ഏരിയയിലെ ബഞ്ച് ഓഫ് ഇലക്ട്രോൺസിനെയാണ് നമ്മൾ എന്താ വിളിക്കുന്നത്, ചാർജ് ലെയർ അല്ലെങ്കിൽ ഡൊമൈൻ എന്ന് വിളിക്കുന്നത്. ഡൊമൈൻ എന്ന് വിളിക്കുന്നത് ഈ ഇലക്ട്രോൺസ് ബഞ്ചായിട്ട് ഇലക്ട്രിക് ഫീൽഡ് ഹൈ ആയിട്ടുള്ള ഏരിയയിൽ ഫോം ചെയ്യുന്ന ഈ ബഞ്ച് ഓഫ് ഇലക്ട്രോൺസിനെയാണ് ഡൊമൈൻ അല്ലെങ്കിൽ ചാർജ് ലെയർ എന്ന് വിളിക്കുന്നത്. നമ്മുടെ മൊബിലിറ്റി ഡിക്രീസ് ചെയ്യുന്നു, ഇലക്ട്രിക് ഫീൽഡ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ മൊബിലിറ്റി ഡിക്രീസ് ചെയ്യുന്നു, ഇലക്ട്രോൺസിൻ്റെ വെലോസിറ്റി ഡിക്രീസ് ചെയ്യുന്നു, ഇലക്ട്രോൺസ് സ്ലോ ഡൗൺ ചെയ്യുന്നു, ബഞ്ച് ഫോം ചെയ്യുന്നു അല്ലെങ്കിൽ ഡൊമൈൻ ഫോം ചെയ്യുന്നു. ഇങ്ങനെ ഫോം ചെയ്യുന്ന ഈ ഡൊമൈൻ ഉണ്ടല്ലോ, ഈ ഡൊമൈൻ എങ്ങനെയായിരിക്കും മൂവ് ചെയ്യുന്നത്, വളരെ പതുക്കെ ആയിരിക്കും മൂവ് ചെയ്തു പോകുന്നത്. ഈ ഡൊമൈൻ ഇങ്ങനെ പതിയെ പതിയെ ആയിരിക്കും മൂവ് ചെയ്തു പോകുന്നത്. ഇങ്ങനെ ഇലക്ട്രിക് ഫീൽഡ് കൂടുതലായിട്ടുള്ള കേസ് ആയപ്പോഴാണ് ഡൊമൈൻ ഫോം ചെയ്തത്. ഈ ഹൈ ഫീൽഡ് ഡൊമൈൻ വളരെ സ്ലോ ആയിട്ടായിരിക്കും ഇങ്ങനെ മൂവ് ചെയ്തു പോകുന്നത്. ഇതാണ് മെയിൻ ആയിട്ട് ഡൊമൈൻ ഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ പറഞ്ഞത്. ഡൊമൈൻ ഫോം ചെയ്യുന്നത് എങ്ങനെയായിരുന്നു, നമ്മൾ സപ്ലൈ കൊടുക്കുന്നതനുസരിച്ച് ഇലക്ട്രോൺസ് ഫ്ലോ ഉണ്ടാകുന്നു, ഇലക്ട്രിക് ഫീൽഡും ഇൻക്രീസ് ചെയ്യുന്നു. ഇലക്ട്രിക് ഫീൽഡ് ഒരു ത്രഷോൾഡ് വാല്യൂവിന് മുകളിലാകുമ്പോഴത്തേക്കും അത് ഈ ഇലക്ട്രോൺസിൻ്റെ ഫ്ലോയിനെ ഒപ്പോസ് ചെയ്യുകയും എല്ലാ ഇലക്ട്രോൺസും കൂടി ഒരു ബഞ്ചായിട്ട് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു ബഞ്ചിനെയാണ് നമ്മൾ ചാർജ് ലെയർ അല്ലെ ഡൊമൈൻ എന്ന് പറയുന്നത്. ഈ ഡൊമൈൻ്റെ വെലോസിറ്റിയും വളരെ കുറവാണ്, ഈ ഡൊമൈൻ പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് പോകത്തുള്ളൂ. മൊബിലിറ്റി കുറയുന്നു, വെലോസിറ്റി കുറയുന്നു, ഇലക്ട്രോൺ സ്ലോ ഡൗൺ ചെയ്തിട്ട് ഡൊമൈൻ ഫോം ചെയ്യുന്നു. ഇങ്ങനെയാണ് ഡൊമൈൻ ഫോമേഷൻ നടക്കുന്നത്. നമ്മുടെ ഡൊമൈൻ എവിടെയാണ് ആദ്യം ഫോം ചെയ്യുന്നതെന്ന് അറിയാമോ, നിയർ കാതു, കാതോടിൻ്റെ അടുത്താണ് നമ്മുടെ ഡൊമൈൻ ഫോം ചെയ്യുന്നത്. ഡൊമൈൻ ഫോം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഡൊമൈൻ ഇങ്ങനെ പതുക്കെ പതുക്കെ മൂവ് ചെയ്യും, പതിയെ മൂവ് ചെയ്ത് ഓരോരോ പൊസിഷനിലേക്ക് പോയി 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 അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഡൊമൈൻ എന്ന് പറയുന്നത് വേറൊരു ഡൊമൈൻ്റെ ക്രിയേഷനെ ഒപ്പോസ് ചെയ്യുന്നു, വേറൊരു ഡൊമൈൻ ഉണ്ടാവുന്നില്ല, ഒരു ഡൊമൈനെ ഉണ്ടാവുന്നുള്ളൂ, വേറെ ഡൊമൈൻസ് ഇവിടെ ഉണ്ടാകുന്നില്ല. ഈ ഡൊമൈൻ ഫോം ചെയ്യുമ്പോൾ എന്തുവാണ്, ഇലക്ട്രോൺസിൻ്റെ ഫ്ലോ കുറയുമല്ലേ, ഇലക്ട്രോൺസിൻ്റെ ഫ്ലോ കുറയുക എന്ന് പറയുമ്പോൾ കറണ്ട് എന്ത് ചെയ്യുന്നു, ഡിക്രീസ് ചെയ്യുന്നു, കറണ്ട് ഫ്ലോ ഇങ്ങനെ ഡിക്രീസ് ചെയ്യുന്നു. ഈ ഡൊമൈൻ കാതോടിൽ നിന്നും ആനോടി വരുന്ന വരെ കറണ്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നു. ഈ ആനോടിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഡൊമൈൻ അങ്ങ് ഫുൾ അങ്ങ് നഷ്ടമായി, റിമൂവ് ആയി പോകുന്നു. ആ സമയത്ത് നമ്മുടെ കറണ്ട് എന്ത് ചെയ്യുന്നു, ഇൻക്രീസ് ചെയ്യുന്നു. പിന്നെയും നമ്മൾ സപ്ലൈ കൊടുക്കുന്നതനുസരിച്ച് ഇലക്ട്രിക് ഫീൽഡ് ഇൻക്രീസ് ചെയ്ത് ഒരു ത്രഷോൾഡ് വോൾട്ടേജ് ത്രഷോൾഡ് ഇലക്ട്രിക് ഫീൽഡ് കഴിയുമ്പോഴത്തേക്കും പിന്നെയും ഡൊമൈൻ ഫോം ചെയ്യുന്നു. ആ ഡൊമൈൻ പിന്നെയും ഇങ്ങനെ പതുക്കെ
മൂവ് ചെയ്ത് ആനോഡ് ചെത്തുന്നു. അതനുസരിച്ച് കറണ്ട് എന്ത് ചെയ്യുന്നു, കുറയുന്നു. പിന്നെയും അത് റിമൂവ് ആകുന്നു, കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ഡൊമൈൻ ഫോർമേഷൻ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ഡൊമൈൻ ഫോം ചെയ്യുന്ന സമയത്ത് കറണ്ട് കുറയുകയും ഡൊമൈൻ എല്ലാം റിമൂവ് ആയി കഴിയുമ്പോൾ കറണ്ട് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യുന്നു. The time taken by domain to travel from cathode to anode. അതായത് കാഥോഡിൽ നിന്നും ആനോഡ് വരെ ഈ ഡൊമൈൻ മൂവ് ചെയ്യാൻ എടുക്കുന്ന ടൈം, അതിനെയാണ് നമ്മൾ ടൈം പീരീഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. ടൈം പീരീഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ടൈം പീരീഡിനെ പറയുന്ന പേരാണ് ട്രാൻസിറ്റ് ടൈം. About the time taken by domain to travel from cathode to anode is called the time period or the transit time. അതിനെയാണ് transit time എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന transit time അല്ലെങ്കിൽ time period എന്തിനെ depend ചെയ്യുന്നതെന്ന് അറിയാമോ? Length, length of the diode. ഈ ഡയോഡിന്റെ ലെങ്തിനെ depend ചെയ്തിരിക്കും. ഡയോഡിന്റെ ലെങ്ത് കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു, കുറേ ലെങ്ത് വരുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കുന്നു. ഈ ഡൊമൈൻ കാഥോഡിൽ നിന്നും ആനോഡിലോട്ട് എത്താൻ കുറേ ടൈം എടുക്കുന്നു. അങ്ങനെ കുറേ അധികം എന്ത് ടൈം പീരീഡ് കൂടുതലായിട്ട് വരുന്നു. അതുകൊണ്ട് ഈ ട്രാൻസിറ്റ് ടൈം അല്ലെങ്കിൽ ടൈം പീരീഡ് ഡിപ്പെൻഡ്സ് ഓൺ ലെങ്ത് ഓഫ് ദ ഡയോഡ്. ആദ്യത്തെ കേസിൽ എന്തുവായിരുന്നു? ആദ്യത്തെ കേസിൽ അങ്ങ് ഡൊമൈൻ ഉണ്ടായായിരുന്നു? ഇല്ല, ആദ്യത്തെ കേസിൽ കറണ്ട് കൂടുന്നതനുസരിച്ച് ഇലക്ട്രിക് ഫീൽഡ് കൂടിക്കൂടി വരുന്ന മാത്രമേ ഉണ്ടായിരുന്നു. അതായത് കറണ്ട് കൂടുന്നതനുസരിച്ച് ഇലക്ട്രിക് ഫീൽഡ് കൂടുക മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, ഡൊമൈൻ ഫോർമേഷൻ നടക്കുന്നില്ല. പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കുമാണ് ഡൊമൈൻ ഫോം ചെയ്യുന്നത്. കറണ്ട് ഫ്ലോ എന്ത് ചെയ്യുന്നു, ഡിക്രീസ് ചെയ്ത് വരുന്നു. ഡിക്രീസ് ചെയ്ത് വരുന്നതനുസരിച്ച് എന്ത്, ഡൊമൈൻ ഉണ്ടാകുന്നതനുസരിച്ച് കറണ്ട് ഡിക്രീസ് ചെയ്ത് വരുന്നു. കുറേ കഴിയുമ്പോഴത്തേക്കും ഈ ഡൊമൈൻ ആനോഡിലെത്തി റിമൂവ് ആയി പോകുന്നു. അപ്പം പിന്നെയും കറണ്ട് ഇൻക്രീസ് ചെയ്ത് വരുന്നു, പിന്നെയും അതുകൊണ്ട് തന്നെ നടക്കുന്നു. അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ഗൺ ഡയോഡിൽ ഓസിലേഷൻസ് അല്ലെങ്കിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്നത്. ഇതാണ് ഓസിലേഷൻസ് ഗൺ ഡയോഡിൽ ഉണ്ടാകുന്നത്. നമ്മുടെ ഡൊമൈൻ ഫോം ചെയ്യുന്നതനുസരിച്ച്, ആദ്യം നമ്മൾ ഡൊമൈൻ ഫോം ആവുന്നില്ല. ആദ്യത്തെ കേസിൽ കറണ്ട് കൂടിക്കൂടി വരുവാണ് ഇലക്ട്രിക് ഫീൽഡ് അനുസരിച്ച്. പക്ഷെ ഒരു ത്രെഷോൾഡ് വാല്യൂ കഴിയുമ്പോഴത്തേക്കുമാണ് എന്ത്, ഡൊമൈൻ ഫോം ചെയ്തിട്ട് കറണ്ട് ഡിക്രീസ് ചെയ്ത് വരുന്നു. പിന്നെയും ഡൊമൈൻ അങ്ങ് ആനോഡിലെത്തി റിമൂവ് ആയി കഴിയുമ്പോൾ പിന്നെയും ഇൻക്രീസ് ചെയ്ത് വരുന്നു, പിന്നെയും ഡിക്രീസ് ചെയ്ത് വരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഗൺ ഡയോഡിൽ ഓസിലേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി പലതരത്തിലുള്ള ഓസിലേഷൻ മോഡുകളാണ്. ആ ഓസിലേഷൻ മോഡ് അനുസരിച്ച് ഗൺ ഡയോഡ് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നോക്കാം. ആദ്യത്തെ മോഡാണ് ട്രാൻസിറ്റ് ടൈം മോഡ്. ആ ട്രാൻസിറ്റ് ടൈം മോഡ് അനുസരിച്ചുള്ള ഗ്രാഫാണിത്. ഇങ്ങനെ വരും ഓസിലേഷൻസ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ത്രെഷോൾഡ് ആയിട്ടുള്ള വാല്യൂ ആണ്. ഈ ത്രെഷോൾഡ് വാല്യൂ ആണിത്. ഇങ്ങനെയാണ് ഓസിലേഷൻ വരുന്നത്. ഈ കേസിലെന്ന് പറയുമ്പം പീരീഡ് ഓഫ് ടൈം പീരീഡ് ഓഫ് ഓസിലേഷൻ എന്ന് പറയുന്നത് ട്രാൻസിറ്റ് ടൈമിന് ഈക്വൽ ആയിരിക്കും. ടൈം പീരീഡ് ഓഫ് ഓസിലേഷൻ എന്ന് പറയുന്നത്, ട്രാൻസിറ്റ് ടൈം എന്ന് പറയുന്നത് ഇത്രയുമാണ് ട്രാൻസിറ്റ് ടൈം. ഈ ട്രാൻസിറ്റ് ടൈമിന് ഈക്വൽ ആയിരിക്കും ഈ ടൈം പീരീഡ് ഓഫ് ഓസിലേഷൻ. ആ കേസാണ് ട്രാൻസിറ്റ് ടൈം മോഡ് എന്ന് പറയുമ്പോൾ. ഈ കേസിൽ ഗൺ ഡയോഡിൻ്റെ എഫിഷ്യൻസി 10% ആയിരിക്കും ഗൺ ഡയോഡ് എഫിഷ്യൻസി കാണിക്കുന്നത്. അപ്പോൾ ട്രാൻസിറ്റ് ടൈം മോഡാണ് ആദ്യത്തെ മോഡ്. ഈ മോഡിൽ ഗൺ ഡയോഡ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുവാണെങ്കിൽ 10% എഫിഷ്യൻസി കാണിക്കുന്നു. ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ദ ടൈം പീരീഡ് ഓസിലേഷൻ ഷുഡ് ബി ഈക്വൽ ടു ട്രാൻസിറ്റ് ടൈം. ഈ ട്രാൻസിറ്റ് ടൈമിന് ഈക്വൽ ആയിരിക്കണം ടൈം പീരീഡ് ഓസിലേഷൻ. അപ്പോഴാണ് ഈ ഗൺ ഡയോഡ് വർക്ക് ചെയ്യുന്നത്. ഗൺ ഡയോഡ് വർക്ക് ചെയ്യുമ്പോൾ 10% ഓസിലേഷനെ ഉള്ളൂ. ഇനി അടുത്ത മോഡ് എന്തുവാ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഈസ് ഡിലെയ്ഡ് മോഡ്. ഡിലെയ്ഡ് മോഡാണ് അടുത്ത മോഡ്. ഈ ഡിലെയ്ഡ് മോഡ്, ഡിലെയ്ഡ് മോഡിലെ ഓസിലേഷൻ നോക്കിയേ. ഇതാണ് ത്രെഷോൾഡ് വാല്യൂ, കണ്ടോ? ഇതാണ് ട്രാൻസിറ്റ് ടൈം. ഈ ഡിലെയ്ഡ് മോഡിൽ ഗൺ ഡയോഡ് ഓസിലേറ്റ് ചെയ്യണമെങ്കിൽ ഉള്ള കണ്ടീഷൻ, ടൈം പീരീഡ് ഓസിലേഷൻ എന്ന് പറയുന്നത് ട്രാൻസിറ്റ് ടൈം പീരീഡിന് അല്ലെങ്കിൽ ട്രാൻസിറ്റ് ടൈമിന് കാട്ടിലും ഗ്രേറ്റർ ആണ് എങ്കിൽ, ടൈം പീരീഡ് ഓസിലേഷൻ ട്രാൻസിറ്റ് ടൈമിനെക്കാളും ഗ്രേറ്റർ ആണ് എങ്കിൽ മാത്രമേ ഈ ഡിലെയ്ഡ് മോഡിൽ ഗൺ ഡയോഡ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതിനെന്തുകൊണ്ട് ഡിലൈഡ് മോഡ് എന്ന് വിളിക്കുന്നത് കാരണം പുതിയ ഡൊമൈൻ ഉണ്ടാകാൻ വേണ്ടി കുറച്ച് കണ്ടോ ഇവിടെ ഒരു ഡിലേ ഉണ്ടാവുന്നുണ്ട് ആ ഓസിലേഷൻ കംപ്ലീറ്റ് ആവുന്നില്ല ഒരു ഡിലേ ഉണ്ടാവുന്നു ഡിലേ ഫോം ചെയ്യുന്നു അതുകൊണ്ട് തന്നെയാണ് ഈ മോഡിനെ ഡിലൈഡ് മോഡ് എന്ന് വിളിക്കുന്നത് ഈ മോഡിന്റെ വേറൊരു പേരാണ് ഇൻഹിബിറ്റഡ് മോഡ് ഇൻഹിബിറ്റഡ് മോഡ് എന്ന് വിളിക്കുന്നുണ്ട് ഈ മോഡ് വെച്ചിട്ട് ഗൺ ഡയോഡിന് 20% എഫിഷ്യൻസി ആണ് കാണുന്നത് 20% എഫിഷ്യൻസിയിൽ ഗൺ ഡയോഡ് വർക്ക് ചെയ്യുന്നു അപ്പൊ ഡിലൈഡ് മോഡിൽ കുറച്ച് ഡിലേ ഉണ്ടാവുന്നുണ്ടോ അതനുസരിച്ചാണ് ഡൊമൈൻ ഫോർമേഷൻ കുറച്ച് ഡിലേ ഫോം ചെയ്യുന്നു ഡിലൈഡ് മോഡിൽ ഈ ഡൊലീഡ് ഡിലൈഡ് മോഡിൽ ഗൺ ഡയോഡ് ആക്ട് ചെയ്യ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ദ ടൈം പീരീഡ് ഓസിലേഷൻ മസ്റ്റ് ബി ഗ്രേറ്റർ ദാൻ ട്രാൻസിറ്റ് ടൈം ഈ ഡിലേഡ് മോഡിന്റെ വേറൊരു പേരാണ് ഇൻഹിബിറ്റഡ് മോഡ് ഇതനുസരിച്ച് ഗൺ ഡയോഡിൽ 20% എഫിഷ്യൻസി ആണ് കാണുന്നത് നെക്സ്റ്റ് ഈസ് ക്വഞ്ച്ഡ് മോഡ് ഈ മോഡിലെ ഓസിലേഷൻസ് കണ്ടോ തണ്ടേ ത്രെഷോൾഡ് വാല്യൂയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഓസിലേഷൻസ് കാണുന്നില്ല പിന്നെ എന്തുകൊണ്ടാ ഈ ത്രെഷോൾഡ് വാല്യൂസിന് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഡൊമൈൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കൊളാപ്സ് ആയി പോകുന്നു ഡൊമൈൻ കൊളാപ്സ് ആയി പോകുന്നു ഇല്ലാതാവുന്നു അതായത് ഡൊമൈൻ ആനോഡിലോട്ട് ചെല്ലുന്നില്ല ആനോഡിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ അത് കൊളാപ്സ് ആയി പോകുന്നു അതുകൊണ്ടാണ് ഇതിൻ്റെ ഓസിലേഷൻസ് ഇങ്ങനെ ഇരിക്കുന്നത് ത്രെഷോൾഡ് വാല്യൂവിന് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഡൊമൈൻ കൊളാപ്സ് ആയി പോകുന്നു ആനോഡിൽ അത് എത്തുന്നില്ല ഈ മോഡിൽ ഗണ്ടയോട് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ടൈം പീരീഡ് ഓസിലേഷൻ എന്ന് പറയുന്നത് ലെസ് ദാൻ ട്രാൻസിറ്റ് ടൈം ആയിരിക്കണം ട്രാൻസിറ്റ് ടൈമിനേക്കാളിലും ലെസ് ആണെങ്കിലേ ഗൺ ഡയോഡ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റൂ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഗൺ ഡയോഡിന്റെ എഫിഷ്യൻസി എത്രയാണ് 13% എഫിഷ്യൻസി ആണുള്ളത് അപ്പൊ ക്വഞ്ച്ഡ് മോഡ് അനുസരിച്ച് ഡൊമൈൻ ആനോഡിൽ എത്തുന്നതിന് മുമ്പ് തന്നെ കൊളാപ്സ് ആയി പോകുന്നു ഈ മോഡിലെ ഗൺ ഡയോഡ് വർക്ക് ചെയ്യണമെങ്കിൽ ടൈം പീരീഡ് ഓസിലേഷൻ മസ്റ്റ് ബി ലെസ് ദാൻ ട്രാൻസിറ്റ് ടൈം പിന്നെ ഇതിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 13% എഫിഷ്യൻസി ആയിരിക്കും ഉള്ളത് നെക്സ്റ്റ് ഈസ് LSA മോഡ് LSA മോഡ് ഓർ ലിമിറ്റഡ് സ്പേസ് ചാർജ് അക്യുമുലേഷൻ മോഡ് ഈ മോഡാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മോഡ് ഇൻ ദ കേസ് ഓഫ് ഗൺ ഡയോഡിൽ നമ്മൾ മോസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ മോഡ് അനുസരിച്ചാണ് ഗൺ ഡയോഡ് വർക്ക് ചെയ്യുന്നത് ഈ മോഡിൽ ദ ടൈം പീരീഡ് ഓസിലേഷൻ എന്ന് പറയുന്നത് 3 × ട്രാൻസിറ്റ് ടൈം ആയിരിക്കും 3 × ട്രാൻസിറ്റ് ടൈം ആയിരിക്കും ടൈം പീരീഡ് ഓസിലേഷൻ എന്ന് പറയുന്നത് അതായത് നമ്മുടെ 1, 2, 3 കണ്ടോ ഈ 3 × ട്രാൻസിറ്റ് ടൈം ആയിരിക്കും ടൈം പീരീഡ് ഓസിലേഷൻ എന്ന് പറയുന്നത് ഇതിലെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 20% എഫിഷ്യൻസി ആണ് ഇതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മോഡ് ഇൻ ദ വർക്കിംഗ് ഓഫ് ഗൺ ഡയോഡ് നമ്മൾ മോസ്റ്റ് ആയിട്ട് ഇവിടെ ഈ LSA മോഡാണ് യൂസ് ചെയ്യുന്നത് ടൈം പീരീഡ് ഓസിലേഷൻ പറയുന്നത് 3 × ട്രാൻസിറ്റ് ടൈം ആണ് അതായത് 3 സൈക്കിൾ ഉണ്ട് കണ്ടോ 3 × ദ ട്രാൻസിറ്റ് ടൈം ആണ് ഈ LSA മോഡിൽ അപ്പൊ നമ്മുടെ ആദ്യത്തെ മോഡ് എന്ന് പറയുന്നത് ട്രാൻസിറ്റ് ടൈം മോഡാണ് രണ്ടാമത്തെ ഡിലേഡ് മോഡ് 3 കോൺസ്റ്റന്റ് മോഡ് പിന്നെ LSA മോഡ് ഇത്രയും മോഡ്സ് ആണ് ഗൺ ഓസിലേഷൻ മോഡ്സുകൾ ഇനി നമ്മൾ ഗൺ ഡയോഡിന്റെ അഡ്വാൻറ്റേജസ് ഒന്ന് നോക്കാം ഫസ്റ്റ് ഓഫ് ഓൾ ചീപ്പസ്റ്റ് സോഴ്സ് ഓഫ് മൈക്രോവേവ്സ് ചീപ്പസ്റ്റ് സോഴ്സ് ഓഫ് മൈക്രോവേവ്സ് ആണ് ഗൺ ഡയോഡ് എന്ന് പറയുന്നത് സെക്കൻഡ് കോമ്പാക്ട് ഇൻ സൈസ് അതായത് സ്മോൾ ഇൻ സൈസ് ചെറിയ സൈസിലെ ഡയോഡാണ് ഗൺ ഡയോഡ് തേർഡ് ഓപ്പറേറ്റ് ഓവർ എ ലാർജ് ബാൻഡ് വിഡ്ത് ആൻഡ് പൊസസ് ഹൈ ഫ്രീക്വൻസി സ്റ്റെബിലിറ്റി ലാർജ് ബാൻഡ് വിഡ്ത്തിലാണ് നമ്മൾ ഗൺ ഡയോഡ്സ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ അതിൻ്റെ ഫ്രീക്വൻസി സ്റ്റെബിലിറ്റി എന്താണ് വളരെ വലുതാണ് അപ്പം ഗൺ ഡയോഡിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് ചീപ്പസ്റ്റ് സോഴ്സ് ഓഫ് മൈക്രോവേവ്സ് ആണ് സ്മോൾ ഇൻ സൈസ് ഓർ കോമ്പാക്ട് ഇൻ സൈസ് ഓപ്പറേറ്റ് ഓവർ എ ലാർജ് ബാൻഡ് വിഡ്ത് ആൻഡ് പൊസസ് ഹൈ ഫ്രീക്വൻസി സ്റ്റെബിലിറ്റി നെക്സ്റ്റ് ഡിസ്അഡ്വാൻറ്റേജസ് ഓഫ് ഗൺ ഡയോഡ് എന്തൊക്കെയാണ് ഡിസ്അഡ്വാൻറ്റേജസ് നോക്കിക്കേ ഹാവ് എ ഹൈ ടേൺ ഓൺ വോൾട്ടേജ് ഒരു ഹൈ ടേൺ ഓൺ വോൾട്ടേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഗൺ ഡയോഡ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അതായത് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഒരു 2000 to 4000 റേഞ്ച് വോൾട്ടേജ് കിട്ടിയാലേ നമുക്ക് ഗൺ ഡയോഡ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഓസിലേഷൻസ് ഒക്കെ ഫോം ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞില്ലേ
അതാണ് ഈ ടേൺ ഓൺ വോൾട്ടേജ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അതായത് ഹൈ ടേൺ ഓൺ വോൾട്ടേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഗൺ ഡയോഡ് ഓപ്പറേറ്റ് ചെയ്യത്തുള്ളൂ. പിന്നെ ലെസ് എഫിഷ്യന്റ്, ലെസ് ദാൻ 10 GHz, ലെസ് ദാൻ 10 GHz ലെസ് എഫിഷ്യന്റ് ആണ് ഗൺ ഡയോഡ്. നെക്സ്റ്റ് പുവർ ടെമ്പറേച്ചർ സ്റ്റെബിലിറ്റി. ടെമ്പറേച്ചർ സ്റ്റെബിലിറ്റി എന്താണ്? കുറവാണ്, പുവർ ആണ്. അപ്പൊ ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയായിരുന്നു? ഹാവ് എ ഹൈ ടേൺ ഓൺ വോൾട്ടേജ്, ലെസ് എഫിഷ്യന്റ്, ലെസ് ദാൻ 10 GHz, ആൻഡ് പുവർ ടെമ്പറേച്ചർ സ്റ്റെബിലിറ്റി. ഇതൊക്കെയാണ് ഡിസഡ്വാൻറ്റേജസ്. നെക്സ്റ്റ് ആപ്ലിക്കേഷൻ ഓഫ് ഗൺ ഡയോഡ്. ഗൺ ഡയോഡ്സ് ആർ യൂസ്ഡ് ഫോർ ആംപ്ലിഫിക്കേഷൻ ആൻഡ് ഓസിലേഷൻസ്. ആംപ്ലിഫിക്കേഷൻസും ഓസിലേഷൻസും ഒക്കെ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൺ ഡയോഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഈസ് സെൻസേഴ്സ്. എവിടെയാ? കൊളീഷൻ അവോയ്ഡൻസ് റഡാർ സിസ്റ്റത്തിലെ സെൻസേഴ്സ് ആയിട്ട് നമ്മൾ ഗൺ ഡയോഡ് യൂസ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് നമ്മൾ വെഹിക്കിൾ ABS സിസ്റ്റം ഉണ്ടല്ലോ, ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റം, അവിടെയും നമ്മൾ ഗൺ ഡയോഡ് യൂസ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് ഈസ് ട്രാഫിക് അനലൈസർ സെൻസേഴ്സ്. ട്രാഫിക് അനലൈസർ സെൻസേഴ്സിലും ഗൺ ഡയോഡ് യൂസ് ചെയ്യുന്നു. അപ്പം ഗൺ ഡയോഡ്സ് ആർ യൂസ്ഡ് ഫോർ ക്രിയേറ്റിംഗ് ആംപ്ലിഫിക്കേഷൻസ് ആൻഡ് ഓസിലേഷൻസ്. പിന്നെ സെൻസേഴ്സ്, കൊളീഷൻ അവോയ്ഡൻസ് റഡാർ സിസ്റ്റത്തിലെ സെൻസേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നു. ABS സിസ്റ്റം, വെഹിക്കിളെ ABS സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്നു. ട്രാഫിക് അനലൈസർ സെൻസേഴ്സിലും ഗൺ ഡയോഡ് യൂസ് ചെയ്യുന്നു. പിന്നെ ഈ ബാക്കി ആപ്ലിക്കേഷൻ നോക്കിയത് താണ്ടേ. ആദ്യം പെഡസ്ട്രിയൽ സേഫ്റ്റി സിസ്റ്റം. പെഡസ്ട്രിയൽ സേഫ്റ്റി സിസ്റ്റത്തിൽ നമ്മൾ ഗൺ ഡയോഡ് യൂസ് ചെയ്യുന്നു. പിന്നെ ഓട്ടോമാറ്റിക് ഐഡൻറ്റിഫിക്കേഷനിൽ യൂസ് ചെയ്യുന്നു. മൂവ്മെൻറ്റ് സെൻസേഴ്സ് യൂസ് ചെയ്യുന്നു. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഗൺ ഡയോഡിൻ്റെ ആപ്ലിക്കേഷൻസ്. ഇപ്പം ഗൺ ഡയോഡിൻ്റെ ഫുള്ള് കഴിഞ്ഞു. ഇനി ഗൺ ഡയോഡിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞല്ലോ, ആ പിക്ചറും റബ്ബർ ഡയോഡിൻ്റെ പിക്ചറും ഒക്കെ കൂടെ ഒരു വീഡിയോ ആയിട്ട് താഴെ ഇട്ടേക്കാം. ഇതാണ് നമ്മുടെ ഗൺ ഡയോഡ്. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു N+ എന്ന് പറഞ്ഞ പോർഷൻ ഇത്തിരി ബൾക്കായിട്ട് വലുതായിട്ട് കാണുമെന്ന്. അതാണ് ഈ N+ എന്ന് പറഞ്ഞ പോർഷൻ കണ്ടോ, വലുതായിട്ട് കാണുന്നത്. ഈ രണ്ട് പോർഷനെ വെച്ച് നോക്കുമ്പം ഈ പോർഷൻ ഇത്തിരി വലുതായിട്ട് കാണുന്നു. ഇത് രണ്ട് എൻഡുകൾ, കാതോടും ആനോടും ആയിട്ടുള്ള എൻഡുകളാണ്. ഇത് N+ എന്ന് പറയുന്ന വലിയ പോർഷനും ഈ രണ്ട് പോർഷൻസ് അല്ലാതെ രണ്ട് പോർഷൻസും ആണ്. താണ്ടേ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, N+ഉം N+ഉം ചേർന്ന് നമ്മുടെ ഗൺ ഡയോഡ്. സിമ്പിളായിട്ട് നമ്മൾ വരച്ചേക്കുന്ന സെക്ഷനായിരുന്നത്. ഇത് നമ്മുടെ ഗ്രാഫ്, പീക്ക് പോയിൻറ്റും ത്രഷോൾഡ് വോൾട്ടേജും വാലി പോയിൻറ്റും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നമ്മുടെ ഗ്രാഫുമാണിത്. ഇത് നമ്മുടെ റബ്ബർ ഡയോഡാണ്. ഇങ്ങനെ ആയിരിക്കും റബ്ബർ ഡയോഡിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ വരുമ്പോൾ. ഒരു സ്കീമാറ്റിക്കാണ്, റബ്ബർ ഡയോഡിൻ്റെ ഒരു സ്കീമാറ്റിക്കാണ് ഈ തന്നിരിക്കുന്നത്. റബ്ബർ ഡയോഡിൻ്റെ തന്നെ ഔട്ട്പുട്ട് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഈ തന്നിരിക്കുന്നത്. കണ്ടോ, ചാർജിങ്ങും പ്ലാസ്മ ഫോർമേഷനും എക്സ്ട്രാക്ഷനും റെസിഡ്യുവൽ എക്സ്ട്രാക്ഷനും പിന്നെയുള്ള ചാർജിങ്ങും വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഏരിയയും പിന്നെയും ചാർജിങ് തുടങ്ങുന്ന ഏരിയ എല്ലാം കൂടെ ഇത്. ഇത്രയാണ് നമ്മുടെ സെമിനാർ പോർഷൻ. അപ്പോൾ നമ്മൾ റബ്ബർ ഡയോഡിൻ്റെയും ഗൺ ഡയോഡിൻ്റെയും ആപ്ലിക്കേഷനും അഡ്വാൻറ്റേജസും ഓപ്പറേഷനും അങ്ങനെ എല്ലാ സെക്ഷനും കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. നൗ ദ സെമിനാർ ഈസ് ഓവർ. ഓക്കെ, താങ്ക് യു.